ഇന്നത്തെ നമ്മുടെ ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്കാണ്. നമ്മുടെ പൗഡറും കൺമഷിയില്ലേ, അത് മാത്രം കൊണ്ട് നമുക്ക് എങ്ങനെ ഓഫീസിലും കോളേജിലും ഒക്കെ പോകുമ്പോഴത്തേനും വളരെ സിമ്പിളായിട്ട് ഒരു മേക്കപ്പ് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പ്രത്യേകം പറയുമ്പോൾ ഇതൊന്നും ഒരു പാർട്ടി ലുക്കേ അല്ല, വളരെ പെട്ടെന്ന് ചെയ്യുന്ന ഒരു കുട്ടി ലുക്കാണ്. അപ്പോൾ തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മൾ പുറത്തോട്ട് പോകുന്നതിന് മുമ്പാണെങ്കിലും മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പാണെങ്കിലും ആദ്യം നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഫേസ് വാഷ് വെച്ച് നന്നായിട്ട് മുഖം വാഷ് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന നെയ്മിൻ്റെ ഒരു ഫേസ് സ്ക്രബ്ബറാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സോപ്പ് വെച്ചിട്ട് വാഷ് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഫേസിൻ്റെ ക്ലീനിങ് പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ആ സ്കിൻ ഡ്രൈ ആയിട്ടിരിക്കുന്ന കുറച്ചൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് അപ്ലൈ ചെയ്താൽ മതി. ഇത് നമ്മൾ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നു കഴിയുമ്പോൾ ആ ഒരു ചെറിയ ഡ്രൈനസ് കാണുമല്ലോ, അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മളിത് ഓഫീസ് കോളേജ് ലുക്കായിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് കയ്യിൽ ഇരിപ്പുണ്ടെങ്കിൽ ഒരു സൺ പ്രൊട്ടക്ഷൻ ക്രീം കൂടെ യൂസ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതിനുശേഷം നമ്മുടെ സ്വന്തം പൗഡർ, നോർമൽ പൗഡർ തന്നെയാണ്, കോമ്പാക്റ്റ് ഒന്നുമല്ല, പൗഡർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ആ ഒരു മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്ത് ആ ഒരു ഓയിൽ പോലെ ഇരിക്കുന്നതൊക്കെ മാറാനായിട്ട് നമ്മൾ ഒന്ന് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ലിപ് ബാമാണ്. അത് ആദ്യമേ ഒന്ന് ലിപ്പിലൊന്ന് ഇട്ട് വെക്കണമായിരുന്നു, ഞാൻ മറന്നുപോയി. എന്നാലേ ചുണ്ടൊന്ന് മോയ്സ്ചറൈസായിട്ട് കിട്ടത്തുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ എന്തായാലും ഹൈബ്രോ ഒന്നോ ചെറുതായിട്ടൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അത് ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി, ഇഷ്ടമില്ലാത്തവർ അത് ചെയ്യേണ്ട. നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ കോമൺ ആയിട്ടുള്ളതായിരിക്കും ഈ ഡാസിലറിൻ്റെ ഐബ്രോ പെൻസിൽ. അപ്പോൾ ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് കണ്ണെഴുതാം. കണ്ണെഴുതാനായിട്ട് ഞാൻ ലാക്മേയുടെ ഈ ഐക്കോണിക് കാജലാണ് യൂസ് ചെയ്യുന്നത്. കാരണം കൺമഷി ഞാൻ എഴുതി കഴിഞ്ഞാൽ എൻ്റെ കണ്ണിന് മുഴുവൻ പടരും. അപ്പോൾ എനിക്കത് വലിയ ഇഷ്ടമില്ല, അതുകാരണം ഞാൻ ഇത് യൂസ് ചെയ്യുകയാണ്. കൺമഷി പടരാത്ത രീതിയിൽ നമുക്ക് കണ്ണെഴുതാനായിട്ട് പറ്റും. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ പുറത്തോട്ട് വന്നിരിക്കും, 5 മിനിറ്റത്തെ മേക്കപ്പ് അല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഐബ്രോ പെൻസിൽ തന്നെ ധാരാളം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മുടെ കണ്ണ് നല്ലൊരു ചെറിയ ലുക്കൊക്കെ വന്നിട്ടില്ല. ഇത് കുറച്ചും കൂടെ ലുക്കാവാനായിട്ട് നമുക്ക് അടുത്തത് ഒരു മസ്കാര യൂസ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഡാസിലറിൻ്റെ മസ്കാര തന്നെയാണ്. ഇത് നമ്മുടെ കണ്ണിൽ എഴുതി കഴിഞ്ഞാൽ നല്ല തിക്കായിട്ടിരിക്കും. അപ്പോൾ കണ്ണിൻ്റെ ഒരു പ്രത്യേക ഒരു ലുക്ക് വരും. നമ്മൾ കണ്ണെഴുതുമ്പോൾ എപ്പോഴും മസ്കാരയും കൂടെ എഴുതണമെങ്കിൽ മാത്രമേ നല്ലൊരു കാണാനൊരു ഭംഗി ഉണ്ടാകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫൈനലായിട്ട് നമ്മളിനി അടുത്തത് ലിപ്സ്റ്റിക്കാണ്. അതിപ്പോൾ എല്ലാവരും യൂസ് ചെയ്യും, ഓഫീസിലാണെങ്കിലും കോളേജിലാണെങ്കിലും എല്ലാവരും യൂസ് ചെയ്യും. കാരണം ന്യൂഡായിട്ടുള്ള ഒരുപാട് ഷെയ്ഡുണ്ട്. അപ്പോൾ അതുപോലെ ഒരു ന്യൂഡായിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഞാനും എടുക്കുന്നത്. ഇത് ലാക്മേയുടെ 9 to 5 ഒരു ന്യൂഡായിട്ടുള്ള ഒരു വെൽവറ്റ് ഷെയ്ഡാണ്. ഓഫീസിലൊക്കെ പോകുമ്പോൾ കുറച്ചും കൂടെ ഒരു ന്യൂഡായിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്ക് തന്നെയാണ് നല്ല. അപ്പോൾ അതിന് പറ്റിയ ഒരു ലിപ്സ്റ്റിക്ക് തന്നെയാണിത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞു, ഇതാ കണ്ടോ, ഇതാണ്. ഇതിപ്പോൾ ക്യാമറയിൽ കാണുമ്പോൾ ഇങ്ങനെ തോന്നുകയാണ് ഇത്രയും പോലും ഇത് അറിയില്ല. നമ്മൾ കണ്ണടി നോക്കുമ്പോഴത്തേന് ഒട്ടും അറിയത്തില്ല ഇത് കാണും. ഇത് ഉണങ്ങിക്കഴിയുമ്പോഴത്തേന് കുറച്ചും കൂടെ ന്യൂഡായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ 5 മിനിറ്റ് കൊണ്ടുള്ള ലുക്ക്, ഇതൊരു ഹെവി ലുക്കേ അല്ല, ഒരു സിമ്പിൾ, ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ലുക്കാണ്. നമ്മൾ മേക്കപ്പ് ഇട്ടിട്ടുണ്ട് എന്നാൽ മേക്കപ്പ് ഇട്ടിട്ടില്ല എന്ന് തോന്നുന്ന രീതിയിലുള്ള വളരെ ഒരു കുട്ടി മേക്കപ്പാണ്. പിന്നെ മേക്കപ്പ് കംപ്ലീറ്റ് ആവണമെങ്കിൽ ഒരു പൊട്ടും കൂടെ വെക്കണമെന്ന് സാധാരണ എല്ലാവരും പറയില്ലേ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു പൊട്ടും കൂടെ വെക്കാം. ഞാൻ നോർമൽ വെക്കാറില്ല അധികം പൊട്ട്, എന്നാൽ നമുക്ക് ഈ ലുക്കിന് വേണ്ടിയിട്ട് എന്തായാലും ഒരു പൊട്ടും കൂടെ വെക്കാം. പൊട്ടിൻ്റെ മുകളിലൊരു ചെറിയ ചന്ദനക്കുറിയും പിന്നെ കാതിലൊരു ചെറിയ ജിമുക്കിയും പിന്നെ നല്ല രീതിയിൽ മുടിയും കൂടെ ഒന്ന് സ്റ്റൈലിഷ് ചെയ്താൽ ഒരു ട്രഡീഷണൽ ലുക്കാവും. പക്ഷേ തൽക്കാലം ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, കാരണം ഞാൻ കുളിച്ചിട്ട് ഇറങ്ങി വന്നപ്പോൾ പെട്ടെന്ന് ചെയ്ത ലുക്കാണ്. അത് കാരണം ഹെയറിൽ ഒരു പരീക്ഷണം നടത്തുന്നില്ല, അതിങ്ങനെ ഫ്രീ ആയിട്ട് വിടുവാണ്. ഞാനിപ്പോൾ തൽക്കാലം ഒരു ജാക്കറ്റും പിന്നെ കാതിലൊരു റിങ്ങുമാണ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ ശരിക്കും ഒരു കോളേജ് ലുക്കായിട്ടുണ്ട്, ഹെയർ ഒരു സ്റ്റൈലും ചെയ്തിട്ടില്ല. ജാക്കറ്റ് ഇട്ടത് കാരണം ഞാൻ പൊട്ടിളക്കി മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, എല്ലാവർക്കും ലുക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ വളരെ സ്പീഡിലാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഡീറ്റെയിൽഡായിട്ട് നമുക്ക് കണ്ണൊക്കെ എഴുതുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സിമ്പിൾ ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എപ്പോഴത്തേയും പോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഞാനും പൊട്ടിതണ്ട് വീണ്ടും ഒന്നുകൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തന്നെ ഏതാണ് ബെറ്റർ എന്ന് ഒന്നുകൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ കുട്ടി വീഡിയോയുടെ തീരാണ്. വീണ്ടും നല്ല നല്ല കണ്ടൻറ്റുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയ്ക്ക് ടാറ്റാ.